ഏക സിവിൽ കോടതിയിലെ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ജനസദസ്സിൽ ജമാഅത്തെ ഇസ്ലാമി പങ്കെടുക്കും. ഇരുവിഭാഗം സമസ്തയും പരിപാടിയുടെ ഭാഗമാകുമെന്ന് കോഴിക്കോട് ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ 24നോട് പറഞ്ഞു. എൽ ഡി എഫിലെ പാർട്ടികൾക്കും ബി ജെ പിക്കും ക്ഷണമില്ല. മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല ജനസദസ് സംഘടിപ്പിക്കുന്നതെന്നും ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കി. സി പി എമ്മിനായിട്ട് യാതൊരു മത്സരവും താരതമ്യത്തിൽ വെക്കരുത്. പക്ഷെ കോൺഗ്രസിന്റെ പരിപാടിയിൽ ഇടതു സി പി എമ്മിന്റെ ഘടകകക്ഷികളല്ലാത്ത ബി ജെ പിയുടെ ഘടകകക്ഷികളല്ലാത്ത എല്ലാ മതേതര കക്ഷികളെയും ഈ നാട്ടിലെ മത സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ അത്യുജ്ജ്വലായ പ്രഗത്ഭരെയും പങ്കെടുപ്പിക്കും ക്ഷണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആരൊക്കെ പങ്കെടുക്കുമെന്ന് രണ്ടു ദിവസം കൊണ്ട് ഞങ്ങൾ പുറത്തറിയും. ജമാഅത്ത് ഇസ്ലാമി വരും, വെൽഫെയർ പാർട്ടി വരും, അതിനെന്താ തെറ്റ്? അവരെല്ലാവരും ഇതിൻ്റെ ഭാഗത്തുണ്ടാവും. അവരൊക്കെ തന്നെ കോൺഗ്രസിനെ നയത്തിനെ പിന്തുണയ്ക്കുന്ന ആളുകളില്ലേ, അവരൊക്കെ പങ്കെടുക്കുന്നുണ്ട് അതിനകത്ത്. ജനസദസ്സിലേക്ക് ജമാഅത്ത് ഇസ്ലാമി ക്ഷണിച്ചതിലൂടെ കോൺഗ്രസ് നിലപാട് പുറത്തു വന്നുവെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. ആർക്കും ഏത് പരിപാടിയും സംഘടിപ്പിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും സംഘടിപ്പിക്കാൻ പാടൂ, ആരെങ്കിലും സംഘടിപ്പിക്കാൻ പാടില്ല എന്നൊരു നിലപാടില്ല. ആർക്കും ഏത് പരിപാടിയും സംഘടിപ്പിക്കാം. എന്നാൽ അതിൽ ആളുകളെ വിളിക്കുന്ന ഘട്ടത്തിൽ അത്തരം ആളുകളുടെ രാഷ്ട്രീയം എന്താണ്, അവർ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടെന്താണ്, ആ നിലപാടിന്റെ ഭാഗമായുള്ള പൊതു രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്നൊക്കെ ബോധ്യപ്പെട്ടുകൊണ്ട് വിളിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള പല താല്പര്യങ്ങളും പുറത്തേക്ക് വരികയാണ്. സമീർ സി മുഹമ്മദ് ഊരിയുമായി. സമീർ, സി പി എമ്മിന്റെ യു സി സി വിരുദ്ധ സെമിനാർ കഴിഞ്ഞു. അതിന് മുൻപ് തന്നെ അതിന്റെ വിമർശനങ്ങൾ, അതിന്റെ ചർച്ചകൾ തുടങ്ങിയതാണ്. ആ സെമിനാർ പൂർത്തിയാകുമ്പോഴേക്കും കോൺഗ്രസിന്റെ ജനസദസ്സിലേക്ക് ആ ചർച്ചകളുടെ ഫോക്കസ് മാറുന്നുണ്ടോ സമീർ? സി പി ഐ എമ്മിന്റെ സെമിനാറിന് ഇന്നലെ സമാപനമാകുന്നു. വലിയ രീതിയിലുള്ളൊരു വിജയം അവകാശപ്പെടുന്നുമുണ്ട്. അതിന്റെ പിറകെ ഇനിയിപ്പോൾ ജനസദസ്സുമായി സമാന വിഷയത്തിൽ എ കെ സിവിൽ കോഡിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിക്കൊണ്ടുള്ള ജനസദസ്സുമായി കോൺഗ്രസ് എത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സി പി ഐ എം ജമാഅത്തെ ഇസ്ലാമിയെ ഈ പരിപാടിയുടെ ഭാഗമാക്കാൻ തുടക്കം മുതൽ തന്നെ അവർ ഒരുക്കമായിരുന്നില്ല. അത് സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിക്കുകയും ചെയ്തു. വർഗീയ കാഴ്ചപ്പാടുള്ളവരെ ആരെയും തന്നെ സി പി എമ്മിന്റെ ഭാഗം ഈ സെമിനാറിന്റെ ഭാഗമാക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം അസംബന്ധമായി തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി, പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ളവരെ മാറ്റി നിർത്തുകയും ചെയ്തു. ഇപ്പോൾ ജനസദസ്സുമായി കോൺഗ്രസ് എത്തുകയാണ്. കോൺഗ്രസിന്റെ ഈ പരിപാടിയിലെ ഒരു പ്രധാനപ്പെട്ട നേതാക്കളായി എത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ഒപ്പം തന്നെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടിയും ഇതിന്റെ ഭാഗമാകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചില ചർച്ചകളിലേക്ക്, വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുക്കും ജമാഅത്തെ ഇസ്ലാമി എന്ന കാര്യം അവരുടെ നേതൃത്വം അറിയിക്കുന്നുണ്ട്. വെൽഫെയർ പാർട്ടി ഇതിന്റെ ഭാഗമാകുമെന്ന കാര്യം അവർ അറിയിക്കുന്നു. ഒപ്പം തന്നെ അവർ എത്തും എന്നുള്ളത് സംബന്ധിച്ചുള്ള ഉറപ്പ് തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് കോഴിക്കോട് ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാറും വ്യക്തമാക്കുന്നുണ്ട്. ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയ കാഴ്ചപ്പാടിനപ്പുറത്ത് മതരാഷ്ട്രം എന്നുള്ള കാഴ്ചപ്പാടാണ് വെൽഫെയർ പാർട്ടിക്കും ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കും ഉള്ളത്. അതുകൊണ്ട് അവരെ ക്ഷണിക്കുമ്പോൾ അതിൽ എന്ത് നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്ന കാര്യം പൊതുസമൂഹം തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ ഇത്തരം സംഘടനകളെ ഇതിന്റെ ഭാഗമാക്കുന്നതിൽ വലിയ ഒരു പരിശോധന ആവശ്യമാണ് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ ഇതിന്റെ ഭാഗമാക്കുന്നതിൽ ചില ചർച്ചകളിലേക്ക് ഇപ്പോൾ ഈ വിഷയം എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ജമാഅത്തെ ഇസ്ലാമിയുമായി വേദി പങ്കിടുന്നതിന് ചില മത സംഘടനകൾ നേരത്തെ അകൽച്ച കാണിച്ചിരുന്നതാണ്. ഇനി ഈ വേളയിൽ ഇത് സംഘാടകർ കോൺഗ്രസ് ആണ് എന്നിരുന്നാലും ജമാഅത്തെ ഇസ്ലാമി ഇതിന്റെ ഭാഗമാകുമ്പോൾ ആരൊക്കെ ഇതിന്റെ ഇതിൽ നിലനിൽക്കും, അല്ലെങ്കിൽ ഈ വേദിയിൽ ഇവർക്കൊപ്പം ആരൊക്കെ ഉണ്ടാകുമെന്ന് സംബന്ധിച്ചുള്ള ചില സംശയങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ആരും തന്നെ ഇതിനോട് ഒരു എതിർപ്പ് പറഞ്ഞു വരുന്നില്ല. അതായത് ക്ഷണിക്കപ്പെട്ട ക്ഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ കോൺഗ്രസ്? ഇത് സി പി എം സംഘടിപ്പിച്ചതുപോലെ ഒരു സെമിനാർ ഫോർമാറ്റിൽ നടത്താനാണോ, അതോ ജനസദസ് എന്നൊക്കെ പറഞ്ഞ വലിയ ഒരു എന്താണ് കോഴിക്കോട് തീരത്തോ അല്ലെങ്കിൽ കടപ്പുറത്തോ വല്ലതും മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളുടെയും ലക്ഷങ്ങൾ അണിനിരക്കുന്ന വലിയ ജനാരവം ഉണ്ടാകുന്ന വലിയ പരിപാടി പോലെയാണോ പ്ലാൻ ചെയ്യുന്നത്? ആരെയൊക്കെ ക്ഷണിക്കുന്നു എന്ന് കൃത്യമായ ധാരണ കോൺഗ്രസിനുണ്ടോ? ഒരു വ്യക്തത, ഒരു ഫോർമാറ്റ് അതിൽ വരുന്നുണ്ടോ സമീർ? വിഷയത്തിൽ വ്യക്തമായ ഒരു നിലപാട് കോൺഗ്രസിനുണ്ട്. അത് മാനാഞ്ചേരിയിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 10,000 പേരെയെങ്കിലും അവിടെ എത്തിക്കാൻ തങ്ങൾക്ക് കഴിയും എന്നുള്ളതും, ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വിവിധ സാമുദായിക സംഘടനാ നേതാക്കൾ എന്നിവരെല്ലാം തന്നെ നേരിൽ കണ്ട് ക്ഷണിക്കും. അതിനെ കെ പി സി സി പ്രസിഡന്റിനെയും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട നേതാക്കൾ, എ പി സംസ്ഥയുടെ നേതാക്കളായിട്ടുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിം, ഒപ്പം തന്നെ അവരുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരെയും നേരിൽ കാണും. ഇ കെ സംസ്ഥ കേരള ജമ്മത്തുലുമയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ജിഫ്രി മുത്തുക്കായ തങ്ങൾ, ആലിക്കുട്ടി മുസ്ലിം ഉൾപ്പെടെയുള്ള നേതാക്കളെയും
നേരിൽ കണ്ടുകൊണ്ട് ക്ഷണിക്കും. ഒപ്പം തന്നെ താമശ്ശേരി ബിഷപ്പ്, കോഴിക്കോട് ബിഷപ്പ്, CSI ബിഷപ്പ് ഉൾപ്പെടെയുള്ളവരെയും നേരിൽ കണ്ട് തന്നെ ഇതിന്റെ ഭാഗമാകണമെന്ന് അഭ്യർത്ഥിക്കും. അതിനുവേണ്ടിക്കൊണ്ട് KCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള നേതാക്കളെല്ലാം തന്നെ ചെന്ന് കാണുന്നതും ക്ഷണിക്കുന്നതും. മറ്റുള്ളവരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷണിക്കുകയും അവരെ കത്ത് നൽകുകയും ഒപ്പം തന്നെ നേരിട്ടും കണ്ടും ഇതിന്റെ ഭാഗമാക്കും. 10,000 പേരെങ്കിലും ഈ പരിപാടിയുടെ ഭാഗമാകും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ അവകാശവാദം. മറ്റു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ഇന്നലെ CPIM സംഘടിപ്പിച്ച പരിപാടിയിലും വലിയ ഒരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു മത്സര ബുദ്ധിയോടുകൂടെ തന്നെയാണ് കോൺഗ്രസും ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഒരു തുടക്കം എന്ന നിലയിൽ മാത്രമാണ് ഇപ്പോൾ ഈ ജനസദസ്. തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ പ്രത്യക്ഷ സമരങ്ങളും. നിങ്ങൾ UCCക്കെതിരെ പറയുമ്പോൾ പണ്ട് EMS നിലപാട് എന്തായിരുന്നു CPIMനോട് ചോദിക്കുന്നത് പോലെ കോൺഗ്രസിനോടുള്ള ചോദ്യം, നിങ്ങളുടെ ദേശീയ നേതൃത്വ നിലപാട് ഇപ്പോഴും എന്താണ്? ദേശീയ നേതൃത്വം ഇപ്പോഴും UCCക്ക് വിരുദ്ധമായൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? മാത്രമല്ല, ശശി തരൂർ ഇന്നലെയും താ പറയുന്നത് ഇത് ഒരു കെണിയാണ്, അതിന്റെ കരടടക്കം പുറത്തു വന്നതിന് ശേഷമുള്ള ചർച്ചയാണ് ആവശ്യം, ആ കെണിയിൽ പോയി വീഴണോ എന്ന് ആലോചിക്കേണ്ടതുണ്ട് എന്നതടക്കമാണ് തരൂർ പോലും പറയുന്നത്. കേരളത്തിൽ നിന്നുള്ള നേതാവ് തരൂർ പോലും പറയുന്നത്. അപ്പോൾ അതടക്കമുള്ള ചോദ്യങ്ങൾ കൂടി ജനസദസ്സിൽ കോൺഗ്രസിന് UDFന് അഭിമുഖീകരിക്കേണ്ടതായി വരും. സമീർ, തീർച്ചയായും നമ്മൾ ഇതിന്റെ മുഖ്യ സംഘടനയായിട്ടുള്ള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KPRവീൺകുമാറിനോട് ശശി തരൂരിന്റെ ഈ നിലപാട്, അതോടൊപ്പം തന്നെ ഇതിന്റെ മുഖ്യ സംഘാടകരിൽ ഒരാൾ കൂടിയാണ് K.മുരളീധരൻ MP, അദ്ദേഹവും ശശി തരൂരിന്റെ നിലപാട് തന്നെയാണ് ഈ വിഷയത്തിൽ തുടക്കം മുതൽ എടുത്തിരുന്നത്. എന്താണ് ഈ UCC മുന്നോട്ട് വെക്കുന്നത്? തേജസ്വിൽ കോഡിന്റെ കരട് പോലും തയ്യാറായിട്ടില്ല. ഈ വേളയിലാണ് CPIM ഇത്തരം ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് പോകുന്നത്. CPI പോലും ഈ വിഷയത്തിൽ കാര്യമായൊരു ഇടപെടൽ നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ CPIMന്റെ ഈ നിലപാട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രമുള്ള നിലപാടാണ് അവരുടെ ഇത്തരത്തിലുള്ള സെമിനാർ എന്നുള്ള വിമർശനം പോലും K.മുരളീധരൻ MP ഉന്നയിച്ചിരുന്നു. അപ്പോൾ അത്തരം നേതാക്കളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമാകുകയും സെമിനാറിലേക്ക് ഈ പുതിയൊരു സെമിനാറിന്റെ ഭാഗമാകുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അഡ്വക്കേറ്റ് പ്രവീൺകുമാറിനോട് ഈ ചോദ്യം ഞാൻ ചോദിച്ചിരുന്നു. ആ വേളയിൽ അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും കോൺഗ്രസിനകത്ത് ഇല്ല, എല്ലാവരും ഇതിൽ ഒറ്റ നിലപാടാണ് സ്വീകരിക്കുന്നില്ലെങ്കിലും കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ UDFും ഒറ്റ നിലപാടാണ്, അത് UCC വിരുദ്ധ നിലപാടാണ്. CPIMന്റെ സെമിനാറിന് പിന്നാലെ ജനസദസ്സിലേക്ക് പോകുന്നു UDF. പരമാവധി പ്രവർത്തകരെ അംഗങ്ങളെ പൊതുസമൂഹത്തെയാണ് നിരത്താനാണ് കോൺഗ്രസിൻ്റെയും UDFന്റെയും ശ്രമം.